തിരുവനന്തപുരത്ത് ഗാന്ധിജയന്തി ദിനത്തിൽ ഗാന്ധിപ്രതിമയ്ക്ക് പോലീസിന്റെ വിലക്ക്. നെയ്യാറ്റിൻകരയിലാണ് സംഭവം. ഗാന്ധിജയന്തി ദിനത്തിൽ നെയ്യാറ്റിൻകരയിൽ ഗാന്ധിപ്രതിമയ്ക്ക് പോലീസിന്റെ വിലക്കുണ്ടായി. നെയ്യാറ്റിൻകരയിൽ ഗാന്ധിജയന്തിയോടനുബന്ധിച്ച് ഉദ്ഘാടനത്തിനായി സ്ഥാപിച്ച ഗാന്ധിപ്രതിമ നെയ്യാറ്റിൻകര സിയുടെ നേതൃത്വത്തിൽ ഇളക്കി മാറ്റി കസ്റ്റഡിയിലെടുത്തത്. സംഭവം രാജ്യദ്രോഹ കുറ്റമെന്ന് പാലോടി രവി പറഞ്ഞു. ഏറ്റവും വലിയ രാജ്യദ്രോഹമാണ് കാരണം ഈ രാഷ്ട്രപിതാവ് എന്ന് പറയുന്നത് ഈ രാജ്യത്തിൻ്റെ ശക്തിയാണ്, ഈ രാജ്യത്തിൻ്റെ ഐക്യമാണ്. ആ രാഷ്ട്രപിതാവിൻ്റെ ജന്മദിനത്തിൽ രാഷ്ട്രപിതാവിനെ ഓർമ്മിക്കുന്നതിന് വേണ്ടി ഈ രാജ്യം മുഴുവനും അദ്ദേഹത്തിൻ്റെ 142-ാമത് ജയന്തിയോടനുബന്ധിച്ച് ഈ രാജ്യം മുഴുവൻ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ചിന്തയും അദ്ദേഹത്തിൻ്റെ വാക്കും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയും ഇന്ന് ലോകത്തെ ഒന്നിപ്പിച്ചിരിക്കുകയാണ്. ലോകത്തിൻ്റെ നെറുകയിലൂടെ ഗാന്ധിജി സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്, ഒരു 100-ാണ് ഈ നമ്മുടെ ഗാന്ധിജിയുടെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമ. അതിന് ഞാൻ ആ തലമുറയെ വണങ്ങുകയാണ്. ഗാന്ധിജിയുടെ ഒരു പ്രതിമയുണ്ടാക്കി ഗാന്ധിജിയെ ആദരിക്കുന്ന പുതിയ തലമുറയെ ഞാൻ വണങ്ങുന്നു. അത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഗാന്ധിജയന്തി ദിനത്തിൽ ഇത്തരത്തിൽ ഗാന്ധിജി പ്രതിമ എടുത്തുകൊണ്ട് പോയി പോലീസ് സ്റ്റേഷനിൽ വയ്ക്കുക, ഗാന്ധിജിയുടെ സ്തൂപം എടുത്തുകൊണ്ട് ഈ പോലീസ് സ്റ്റേഷനിൽ വയ്ക്കുക എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് നടക്കുന്നതാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഗാന്ധിജിയെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഗാന്ധിജിയെ ഒരുപാട് അപമാനിച്ചിട്ടുണ്ട്. ആ അപമാനങ്ങളിൽ നിന്നാണ് ഈ അഖണ്ഡ ഭാരതം ലോകത്തിന് മുഴുവനും ഒരടയാളമായി ഗാന്ധിജി ഈ രാജ്യത്തെ ബഹുസ്വരതയിലൂടെ ഉയർത്തിക്കൊണ്ടുവന്നത്. ഗാന്ധി സംഘടനയായ ഗാന്ധി മിത്രാ മണ്ഡലത്തിന്റെ നേതൃത്വത്തിലാണ് നഗരസഭയ്ക്ക് എതിർവശത്തായി പ്രതിമ സ്ഥാപിച്ചത്. ഇന്നലെ വൈകിട്ടായിരുന്നു പ്രതിമ സ്ഥാപിച്ചത്. പ്രതിമയുടെ പണി നടക്കുന്നതിനിടയിൽ നെയ്യാറ്റിൻകര സിഐ സാഗറിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം പോലീസ് എത്തി തടഞ്ഞു. ഗാന്ധി പ്രതിമ സ്ഥാപിച്ചാൽ കലാപമുണ്ടാകുമെന്ന് പറഞ്ഞ പ്രവർത്തകരോട് തട്ടിക്കയറിയും തുടർന്ന് സിഐയുടെ മുന്നിൽ വെച്ച് തന്നെ പ്രതിമ സ്ഥാപിച്ച് പിരിഞ്ഞു. രാത്രി 11 മണിയോടെ നെയ്യാറ്റിൻകര സിഐ സ്ഥലത്തെത്തി. പ്രതിമയെ ഇളക്കിയെടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഗാന്ധിജയന്തി ദിവസം ഗാന്ധി പ്രതിമ ഇളക്കി സ്റ്റേഷനിൽ കൊണ്ടുപോയി പോലീസിന്റെ ഹീനമായ നടപടിക്കെതിരെ ഗാന്ധിയൻ പ്രവർത്തകർ പ്രതിഷേധം നടത്തി. ഗാന്ധി പ്രതിമ കസ്റ്റഡിയിലെടുത്ത പോലീസിനെ രാജ്യദ്രോഹ കുറ്റത്തിന്റെ കേസെടുക്കണമെന്ന ആവശ്യവും ശക്തമാണ്. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.